ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് ടു നസ്മ കൂർഗ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഇത് പനി സീസൺ ആണല്ലോ. പനി സീസൺ പറഞ്ഞാൽ ഏത് നാട്ടിൽ വിളിച്ച് ചോദിച്ചാലും പറയുമോ അവിടെ പനി വേണ്ട, വീടും കൈ വേദന, കോര, കഫക്കെട്ട്, അത് ഇതെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു മരുന്നായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണിക്കണമെങ്കിൽ മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ കാണുന്ന ബെല്ലൈക്കൺ അവിടെ ഓൾ എന്നുണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് 4 ഫാഷൻ ഫ്രൂട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേന്, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ തേന് 1 സ്പൂൺ തേനെടുത്തിട്ട് ഈ ഫാഷൻ ബോട്ടിലിടുക. അതുപോലെ തന്നെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ഇതിലിടുക. എന്നിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ കുര കാരണം ആരും വിഷമിക്കരുത്. ഇത് ചെയ്താൽ മതി. കുറച്ച് ഓരോരുത്തർ തളർന്നു പോകുമല്ലേ, അപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റം ഉണ്ടാവും ഇത് ചെയ്താൽ. ഇതിങ്ങനെ മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്തിട്ട് രാത്രി ഭക്ഷണത്തിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. ഇത് ചെറിയവർക്കും വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് നല്ല വീഡിയോ